ഹലോ ഗൈസ്, അബിസ് ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇനി നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് പാർട്ട് 2, കാർ മേക്ക് പാർട്ട് 2. അപ്പം കാർ മേക്ക് നമ്മൾ ഇന്നലെ കുറച്ച് ചെയ്തിരുന്നു. അപ്പം ഞാനും ലസിനും അവിടെ ഒരു മേലിൽ വെക്കണ ഒരു ടാക്സിക്കൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ മേലിലൊക്കെ വെക്കണ ഒരു സാധനം, ആ സാധനം ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. അത് പക്ഷേ കൂട്ട് സാധനമാണ്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതിന് കുറച്ച് ടയറുണ്ട്. ടയർ തന്നെയാണോ വെച്ചറിയില്ല. എന്തായാലും ഒരു ഉരുണ്ട സാധനം കിട്ടിയിരുന്നു. ടയറല്ല, ഒരു ഉരുണ്ട സാധനം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഇരിക്കട്ടെ. കുറച്ച് പശുട്ടി ഈ സാധനം ടയറഞ്ഞാണോന്ന് വെച്ചറിയില്ല. ഇവിടെ അങ്ങനെ നമ്മൾ കറക്റ്റ് വന്നിട്ടില്ല. നമുക്ക് ഫസ്റ്റ് അത് വെക്കുക. ഓക്കെ, ഇത് ഞാൻ നോക്കട്ടെ കറക്റ്റ്. ഇനി ഫ്ലെക്സ് ഒക്കെ വെച്ച് ഒട്ടിക്കട്ടെ. അപ്പൊ നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്മെല്ല് നല്ലൊരു മൂക്ക് കടിച്ചാണ്ട് കയറും സ്മെല്ലാണ്. ഇതിപ്പോ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കേണ്ടതാണ്. പൊട്ടച്ചോനെ ഭക്ഷണം ഇങ്ങിയിട്ടില്ല. ഭക്ഷണം ഇങ്ങിയിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പോവും. നമുക്ക് ഓട്ടണ്ട. നമുക്ക് ഇങ്ങനെ എടുത്തൊക്കെ എടുക്കണം. ഇനി അടുത്തത് നമുക്ക് ആവശ്യമുള്ളത് ബാക്കാണ്. ഇവിടെ ഫസ്റ്റ് ഒരു ഗ്ലാസ് വേണം, അതിനുള്ള പണി. ഇനി അടുത്ത ഓക്കെ, അപ്പൊ ഗ്ലാസ് ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, നമ്മളടുത്ത് ഇപ്പൊ ഒരു യൂട്യൂബറും കൂടി ഉണ്ട്. ആകെ 2 സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത 3 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. ഇത് തന്നെയാണ് മുഹമ്മദ് ഷഹീം എന്ന് ബ്ലോഗ് അടിച്ചാൽ യൂട്യൂബിൽ കിട്ടും. സബ്സ്ക്രൈബേഴ്സ് കൂടിയാലേ കിട്ടുള്ളൂ. അപ്പൊ തന്നെ കിട്ടൂല. ആര് പറഞ്ഞു? അത് എന്റെ ഫോണിൽ ഒരു യൂട്യൂബറാണ്. പോടാ. അതെ, ഇത് എന്താ വീഡിയോ എടുക്കണോ അതോ? അപ്പൊ ഗൈസ്, നമുക്ക് ഇവലോട് വർത്താനം, ഇവലോട് കുതിര ഇട്ടാലേ നമ്മള് നേരം ഉണ്ടാവൂല. പിന്നെ ആനമ്മ ചാടി കയറേണ്ടി വരും. കുതിര വിടേണ്ടി വരും. ഗൈസ്, ഒരു യൂട്യൂബറാണ് പോലും ഇത്. യൂട്യൂബർ വീഡിയോ എടുക്കണ്ടില്ലേ? ഗ്ലാസ് നമ്മള് വെട്ടിയെടുത്ത്. ഗ്ലാസ് ഒന്നും അല്ല കേട്ടോ, അതെന്തോ ഇങ്ങനത്തെ സാധനമാണ്. എനിക്ക് ചൊറിയുണ്ട് അറിയണേ. ഗൈസ്, പിരാന്തൻ ശരിയും അങ്ങനെയൊക്കെ പറയണല്ലോ. അത് പണ്ട്. ഇപ്പൊ നല്ല കുട്ടിയാ. ഇപ്പൊ നല്ല കുട്ടിയാണെന്ന് നോക്കിയാ പറയണ. അയ്യോ, അത് പോയോ? എവിടക്കാ ചാടിയത്? എന്റെ തലി. കണ്ടിട്ടാ അപ്പൊ നമ്മള് ചെയ്യാൻ പോണത് ചോരക്കണ രീതി. ഞാൻ പാട്ടല്ല ഉറങ്ങുക. എല്ലാവരുടെയും ശ്രദ്ധ വ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മാണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മാണ്ടോ? റയിലേ ഉണ്ടാന്നടാ. നമ്മളെ പശ തേക്കാണ്.
പശ തേക്കാണ്. നേരത്തെ ഇത് വെള്ളാണെന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ കജ്ജിക്കൊഴിച്ചാൽ ഈ മുഹമ്മദ് ഷഹീം വ്ലോഗ് കജ്ജി കൊയിച്ചാ നിന്നിട്ടത് വെള്ളാണെന്ന് പറഞ്ഞാണ്ട് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്ടത്. വീഡിയോ കാട്ടി കണ്ടിട്ടില്ല. എന്ത് ഒന്നും കാട്ടിട്ടില്ല. ഈകള് ഏതപ്പോ ഷഹീമിന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ എന്തിന്റെ വീഡിയോ നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അതിനേക്കാളും വലിയൊരു അസൂയക്കാരൻ ഞാൻ അസൂയക്കാരനല്ല ഗൈസ്. ഇവർക്ക് ഗൈസ്. നമ്മക്ക് അസൂയൊന്നുമില്ല. അമ്മക്ക് അസൂയല്ല. ഓക്കെ ഗൈസ്, ഇനി അടുത്ത പീസായിട്ട് വരുന്നത് നമ്മളെ ഈ വലിയത് കൂതര ഇട്ടിട്ട് നമുക്കിത് ഫുള്ളാക്കാം. നമുക്ക് വരുന്നുണ്ട് രണ്ടാള്. ഞങ്ങള് രണ്ടാള്. ഇവനൊന്നുമില്ല. ഇവന് പണി എന്താ പറയുക, സാൻഡ് പേപ്പർ എടുത്തിട്ട് ഇവിടെ വരട്ടെ. അതാണ് ഇനി പറയാം ഗൈസ്. യൂട്യൂബർ ആണ് ഒരു ബസ്സൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. സൽസബീൽ എന്ന് പറഞ്ഞൊരു വണ്ടിയുടെ പേര് ഷാസ്കോ എന്നാണ്. അസൂയാണ്. നമ്മളൊരു വണ്ടി ഉണ്ടാക്കി പറഞ്ഞാല് ഒരു അസൂയാണ്. ഇത് ഇത്ര വലിപ്പല്ല കേട്ടോ, ഇത്ര വലിപ്പുണ്ടോ? ഇതല്ല ബസ് ഇത്ര ഹൈറ്റ് ഉണ്ട്. ഷഹീമിന്റെ അത്ര ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അതെ അതെ സത്യം. സത്യം പറഞ്ഞാല് കുട്ടിനെ കാട്ടി തരണോ? ആരുമില്ല. അത് ഇതിനെ പാരി വന്ന ഇവിടെ പ്ലെയർ ഒക്കെ ഉണ്ട് കേട്ടോ. വാങ്ങിച്ച അത് സ്കൂളിൽ എന്തോ എന്തിനാ ആനുവൽ ഡേക്ക് കിട്ടിയ ട്രോഫി. ഒന്ന് മാത്രല്ല രണ്ടെണ്ണുണ്ട്. ഈ ചെങ്ങത് കുതിര വിടാണ്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോ കൊറേ നേരം അപ്പൊ ഗൈസ് അപ്പൊക്ക് അടുത്തതായിട്ട് എന്തൊക്കെ ഡിക്കി ഡിക്കി ഡിക്കി. അപ്പൊ ഗൈസ് നമ്മൾ ടിക്കി എടുത്തു. ഈ ചങ്ങായി നേരെ വെട്ടാതെ ഇങ്ങോട്ട് പുറച്ചണ്ട് എടുത്തു. ഇവിടെ നേരെ പോകുന്നു. ആരോ പറിച്ചെടുത്താണ് ഗൈസ്. നമ്മളെന്നല്ല കേട്ടോ. ഒരു 2 ടൗസർ ഇട്ടിരുന്നേ. ഇബല് 2 ടൗസർ ഇട്ടിരുന്നു. അപ്പൊ ഗൈസ് ഇബല് ഒരു കുതിര ഓടല്. കുതിര ഓടലല്ല കേട്ടോ, ആനോടലാണ്. കൊറേ നേരം ഇടല്ലോ കുറച്ച്. ഡക്ക് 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 ടക്ക് ടക്ക് കൊക്ക് കുക്ക്. ഇപ്പൊ കിട്ടിയില്ല എനിക്ക്. ഈ ചങ്ങായി മദ്രസ വിളിച്ചിട്ടുണ്ടോ? ഗൈസിനൊക്കെ ഒരു കാര്യം കാട്ടി തരാൻ കൊറേ കാലം വിചാരിക്കും ഗൈസ്. ചെറിയ കുട്ടി തരാം. നമ്മളെ അബീസുള്ളാക്കാണ് ഗൈസ്. ഫേമസ് ആരാണ്? ഫേമസ് ആണെന്ന് മുഹമ്മദ് ഷഹീം ബ്ലോഗ്. ഏതാണ് ഇഷ്ടല്ലേ? കണ്ടല്ലാത്തോണ്ട് ഇരുന്നാണ്. വേണ്ട പിന്നെ റാലി പവറാണ്. ഡക്ക് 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 ശരിയാക്കണേ. എന്താ പോകുമ്പോ മാത്രം പോയാൽ മതി. അപ്പൊ എന്റെ പേരിക്കൊന്നും ചേരൂലേ? പള്ളിശ്ശേരി അല്ലല്ലോ, അങ്ങാടിക്കാണ് പോയത്. അത് പള്ളിശ്ശേരി അങ്ങാടി കഴിഞ്ഞിട്ടാ. അങ്ങാടിക്ക് കാല് കുത്തിയെടുത്താണ്. അപ്പൊ ചിഞ്ചോരി കരുവില്ല. ഈ ചങ്ങായിതാ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു നിങ്ങളോട് ശ്രദ്ധ. അപ്പൊ ഡിക്കൊക്കെ നമ്മള് ആ തട്ടിക്കൂട്ട് സെറ്റപ്പിലൊക്കെ ഇട്ട് വെച്ചിക്കണ്. സത്യം കണ്ടില്ലേ ഗൈസ്? അപ്പൊ ഒരു തട്ടി കണ്ടില്ലേ? വെട്ടിയിട്ട വായത്തണ്ട് പോലെ. അപ്പൊ ഗൈസ് ഇനി നമ്മക്ക് ഇത് ഇവിടെ നമ്പർ പ്ലേറ്റ് വെക്കാല്ല ഇതൊക്കെ വെക്കണം. ചെയ്തിട്ട് വരാമല്ലോ.
അടുത്ത പരിപാടിയാണ് ബേക്കൊക്കെ പരിപാടിയാണ്. നമ്മളിതേ പീസ് വെട്ടി എത്ര മണിക്കൂർ എടുത്തിട്ടാലോ 2 മണിക്കൂർ ഓനെന്താ വയറിളക്കാണ്, അതാണ് സീന്. ഇല്ലാത്ത കാര്യം പറയുന്ന അമ്മക്കൊന്നും പറയാൻ പറ്റണില്ല. നിങ്ങളൊന്ന് കുതിരൂടാതാണ് സീനായി പോയി. ചിങ്ങയ്ക്കൊക്കെ സങ്കടം അവിടെ നോക്കി മാലയാണ് കൈ കായ്സിന്റെ മൈക്ക ഈ ഷഹീമെന്ന് പറഞ്ഞ ചങ്ങായി ഒന്നാട്ടുണ്ട്. പിന്നെ ടയറൊക്കെ മോഷ്ടിക്കാണ് വയറിളക്കാണ്. ടയർ പോയിട്ടോ. അപ്പൊ ഇവിടെ നമ്മള് സെറ്റാക്കി. ഈ ചങ്ങായി റീനു എന്ന് പറയുന്ന സാധനത്തിനെ തല്ലണേ. ചങ്ങായി ഒരു പാവാണ് ഞാൻ പറയണില്ല, ഭയങ്കര ദേശക്കാരനാണ്. പക്ഷെ ഷഹീം ഞാൻ പറയാ ഒരു അടിപൊളി ഒരു ദേശക്കാരനാണ് ഞാൻ പറയണില്ല, ഒരു പാവാണ്. പാവാണ്. കണ്ടില്ലേ കണ്ണൊന്ന് ഊരി നോക്കണേന് കുഞ്ഞണി കുഞ്ഞണി സുറ സുറ കുഞ്ഞണി എന്താ പറയാത്തോ ഇവന്റെ മൈക്കൂര പാടത്ത് കളിച്ചോണ്ട് ഇപ്പൊ മൈക്കിൽ വാങ്ങിച്ചിട്ടില്ലേ ഗൈസ് കണ്ടില്ലേ നമ്മള് അപ്പൊ ഗൈസ് നമ്മളിത് ഏകദേശം വണ്ടി വെച്ച് കഴിഞ്ഞു. വണ്ടിയല്ലേ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു സ്പോയിലർ നമുക്ക് വരുന്നുണ്ട്. സൗണ്ട് ഉണ്ട് ഇവിടെ. നല്ല സുഖല്ല സാധനം താനം പോയി. ഭയങ്കര സ്ത്രീയാണ്. ഈ ഒരു ചെയ്യുന്നത് കുതിരോടാണല്ലോ. കുതിരോടായി. അപ്പം എന്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഉസ്മാൻ കട്ട് ഇവിടെ ഒരു ഉസ്മാൻ കട്ട് ഉണ്ട്. ഉസ്മാൻ കട്ട് ഇന്ന അടുത്തത് സുലൈമാനാണ് എന്നാ തോന്നുന്നത്. നമ്മളെ റീനു എന്ന് പറയുന്ന ഒരു വ്യക്തി വെട്ടിക്കുന്ന ഹെയർ സ്റ്റൈലാണ്. എന്താപ്പോ ആഷിഖ് ഉസ്മാൻ ഇല്ലേ, ഞാൻ വീഡിയോയില് കാണിച്ചിരുന്നു. അറിയൊന്നുമില്ല, ഉസ്മാൻ കട്ടാണിതേ ഇവിടെ വെട്ടിയിട്ട്. ഉസ്മാൻ കട്ടാന്നല്ല എന്താ അറിയില്ല. ഇപ്പത് കുറച്ച് മുടിയൊക്കെ വളർന്നാണ് നമ്മളെ കണ്ടില്ലേ. അവന്റെ ഒരു മോഡലാണ് ഗൈസ് കണ്ടില്ലേ. ഇവന്റെ സുലൈമാനുമാണ്. ഇവന്റെ സുലൈമാന് ഷഹീമിന്റെ സുലൈമാനാണ് കേട്ടോ ഗൈസ്. അപ്പൊ എന്റെ ഏതാ വാപ്പോക്കെ അല്ലേ ഞങ്ങൾ എന്റെ ഉസ്മാന് എന്റെ സുലൈമാന് എന്റെ വാപ്പൊക്കെയാണോ. അത് എന്റെ വാപ്പ കാക്കുന്റെ ഇവന്റെ ഇപ്പാന്റെ പേര് അറിയണോല് കമന്റ് ചെയ്യണ്ട. അതാ മസ്തോണെ പറഞ്ഞു കൊടുക്കല്ലോ. ഞാൻ വരട്ടെ. ഗൈസിന്റെ മുഹമ്മദ് മുബാറക് നമ്മളെ റിനുവിന്റെ മറ്റേ എടുക്കണോ പറയണ്ട. ഇപ്പൊ ഗൈസ് നമ്മളെ റിനുവിന്റെ ഉപ്പാന്റെ പേര് എന്താപ്പോ റിയാസാണ്. റിയാസ് നാണി കുഞ്ഞാണി റിയാസ് നാണി കുഞ്ഞാണി റിയാസ് നാണി കുഞ്ഞാണി. ഓന്റെ പനി നാണിയല്ല കാര്യം പഠിച്ചറ പൈസ അതല്ല നാണിയല്ല കൈസ് വെട്ടിയിട്ട വായതുണ്ട് വരെ.
ഗൈസ് അപ്പൊ ഇതിമനിയും വെക്കല്ല. അതെ യാള് സുറ സുറ ഷെബി 4ാമത് ഷെബീബ് കുഞ്ഞാണി മെമ്മോറിയൽ. എത്ര പറഞ്ഞേ? 4ാമത് ഷെബീബ് കുഞ്ഞാണി മെമ്മോറിയൽ. അരുദിനം പുരോഹനത്തിന്റെ മുഖപക്ഷികൾ ചിറകടിച്ചുയരം. യൂട്യൂബിലില്ല ആകെ കൊമ്പ് പോയ കുഞ്ഞപ്പൂ കാണാത്ത ഒരാളല്ലോ അത് നമ്മളെ ഷഹീമാണ്. പോയില്ല അടിയിട്ടുമ്പോ. അതെ ഇച്ച് കുഞ്ഞാപ്പ് സ്പോൺസർ ചെയ്തെന്നാട്ടോ. ഇപ്പൊ ഒന്നും പറഞ്ഞ വിശേഷിക്കൂല. കുഞ്ഞാപ്പ് ഗൈസ് അല്ലട്ടോ. അയ്യല്ല ആണെങ്കിൽ ലാലാ മലപ്പുറത്തിനോട് ചോദിച്ചാൽ മതി ഗൈസ്. ഷിക്കുവിനോട് ചോദിച്ചാൽ മതി ഗൈസ്. കുഞ്ഞാപ്പ് ഫ്രീ ആയിട്ട് തന്നാണ് ഗൈസ്. ഇവർക്കൊന്നും വിശ്വാസമല്ല. കുഞ്ഞാപ്പ് എന്നാണ് എന്റെ പേരിക്ക് തന്നീന്. അപ്പൊ തന്നാണ്. ഒരു വിറ്റ് പറയാനാണ് നമ്മളിവിടെ എന്തൊക്കെ ഭർത്താനം ചോദിച്ചുമ്പോ ഇവന് അഭിയാനി എന്റെ പേര് ഗൾഫിലല്ലേ. 3 മാസം കഴിഞ്ഞെടുത്തു. ഞാൻ ഇന്ന ഫോട്ടോ എടുത്തോളാ. പുച്ചുവിനോട് ഗൈസ് എന്ന് പറഞ്ഞാല് അപ്പം ഇതാണ് ലാസ്റ്റ്. ഞാൻ പറയൂല അപ്പൊ എല്ലാവരും 1,00,000 അപ്പൊ പാർട്ട് 3 ആയിട്ട് അപ്പൊ ഞങ്ങളെ